നമ്മുടെ കണ്ണ് നിറഞ്ഞു പോയി സത്യം പറഞ്ഞാല്. കാരണം ആ കുട്ടീനെ ഇവിടെ ഇട്ടിട്ട് പോകുന്നതിനെ മുട്ടയും പനീറും ഒക്കെ വെച്ചിട്ടുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ബിരിയാണികളൊക്കെയാണ് ഇവര്. പിന്നെ ചെങ്കോട്ടയുടെ ഒരു ഭാഗം കൂടി നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെയാണ് ഇവിടുത്തെ ഈ ഒരു ഏരിയയിലെ ഭക്ഷണങ്ങൾ എന്നാണ് നമുക്ക് മനസ്സിലായത്. ചൂട് കാരണം വരുന്ന സഞ്ചാരികളൊക്കെ തളർന്നു പോവുകയാണ്. നമസ്കാരം. അപ്പോൾ നമ്മൾ ഡൽഹി കാഴ്ചകൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണിക്കാൻ പോകുന്ന പുറകിൽ കാണുന്നുണ്ടല്ലോ ഡൽഹി ജുമാ മസ്ജിദ്. അപ്പോൾ ചാനൽ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതേപോലെ ലൈക്കും ഷെയറും തന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ കമൻസ് എന്തായാലും നിങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഡൽഹി ജുമാ മസ്ജിദിൻ്റെ പരിസരത്തുള്ള ഒരു സ്ട്രീറ്റാണിത്. ഇതിൽ വിൽക്കുന്ന ഒരു ഫ്രൂട്ടിൻ്റെ കൗതുകം കണ്ടിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. കണ്ടില്ലേ, കിവി ഫ്രൂട്ടാണ്. നമ്മുടെ നാട്ടിൽ വളരെ കോസ്റ്റ്ലി ആയിട്ട് വിൽക്കുന്ന കിവി ഫ്രൂട്ടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു, ചെറിയ പീസുകളായിട്ട് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പീസുകളും കൂടെ ഉണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഈ ഒരു കുഞ്ഞു പ്ലേറ്റിൽ നമുക്ക് കിട്ടുന്നത് 20 രൂപക്കാണ് കേട്ടോ. മിക്സ് ചെയ്യാതെ വെറും കിവി മാത്രമാണെങ്കിൽ 10 രൂപക്ക് കിട്ടും. അപ്പോൾ നമ്മളൊന്ന് വാങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചോ. പിന്നെ ഡൽഹി യാത്രയിൽ നമുക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത് ഭയങ്കരമായിട്ടുള്ള ചൂടാണ്. നമുക്ക് പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും വരുന്നവർക്ക് തീരെ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത അത്രയും ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹെവി ആയിട്ടുള്ള ഓയിൽ ഫുഡും കാര്യങ്ങളും മറ്റുമൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഇതുപോലുള്ള ഫ്രൂട്ട്സും മറ്റുമൊക്കെ കഴിക്കാൻ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. ജലാംശം ശരീരത്തിലേക്ക് കൂടുതൽ പോകുന്ന തരത്തിലുള്ള നന്നായി വെള്ളം കുടിക്കുക, അതേപോലെ തന്നെ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ജുമാ മസ്ജിദിലേക്കുള്ള വഴിയിലാണ് നമ്മളിപ്പോൾ ഉച്ച സമയത്ത് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു കടയിൽ നിന്നാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത് കേട്ടോ. ക്യാ റൈസ് ചിക്കൻ കറി, അതേപോലെ തന്നെ പിന്നെ പതിവായിട്ട് ഇവിടെ ഉള്ള ദാല്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ചേട്ടൻ്റെ കടയിൽ നിന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിക്കുന്നത്. ഇവിടുത്തെ ചില ഭക്ഷണങ്ങളാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഈ കേ ബയ്യ ഉണ്ടേ? ആ ഇത് നമ്മുടെ ഇത് ഒരു പ്രത്യേകതരം മുട്ട ബജിയാണ് കേട്ടോ. മാവിൽ മുക്കിയിട്ട് മുട്ട അതുപോലെ പൊരിച്ചിരിക്കുകയാണ്. ഒരു ചെറിയ കട്ടിയില്ലാത്ത ലെയറാണ്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു വിഭവമാണ് ഇതിൽ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫിഷ് പൊരിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കട്ടി കൂടുതലുള്ള ചപ്പാത്തിയാണ് കേട്ടോ ഇവിടെ ഒരാൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഈ ഒരു ഏരിയയിലെ ഭക്ഷണങ്ങൾ എന്നാണ് നമുക്ക് മനസ്സിലായത്. പിന്നെ അതുപോലെ ചിക്കൻ കറിയൊക്കെ ഉണ്ട്, കണ്ടില്ലേ. ഇതാ ഇവിടെ ഇരുന്നിട്ട് ഒരാൾ കഴിക്കുന്നൊക്കെ ഉണ്ട്. ഡൽഹി ജുമാ മസ്ജിദിലേക്ക് പോകുന്ന വഴിയിൽ ഇരുവശങ്ങളിലായി കാണുന്ന കാഴ്ചകളാണ് കേട്ടത്. ഒരു മാർക്കറ്റ് എന്നല്ല, ഒരു ചന്ത എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളാണ് ഇവിടെ കാണുന്നത്. സാധാരണക്കാർക്ക് വാങ്ങാനുള്ള സാധനങ്ങളെല്ലാം തന്നെ ഈ ഒരു മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സാധാരണക്കാരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു മാർക്കറ്റാണെന്ന് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇവിടെ ഒരാൾ ബിരിയാണി കച്ചവടം പൊടി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുട്ടയും പനീറും ഒക്കെ വെച്ചിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ബിരിയാണികളൊക്കെയാണ് ഇവർ ഉണ്ടാക്കുന്നത്. അവിടെ കുറച്ച് പേര് കഴിക്കുന്നൊക്കെ ഉണ്ട്. ഈ തെരുവിലൂടെ നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ കാഴ്ചകളൊക്കെ എൻജോയ് ചെയ്ത് ഇങ്ങനെ ലയിച്ച് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് സമയത്തും നമ്മളൊരു വണ്ടി വന്നിടിക്കാം. കാരണം 2-വീലറിൻ്റെ മരണപ്പാച്ചിലാണ് ഇതിൻ്റെ അകത്തുകൂടെ ഉണ്ടാവുന്നത് കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് റിക്ഷ വണ്ടികളുണ്ടല്ലോ, സൈക്കിൾ റിക്ഷകൾ, ആൾക്കാർ ചവിട്ടിക്കൊണ്ട് വരുന്ന റിക്ഷ വണ്ടികൾ, ഇതുപോലുള്ള റിക്ഷ വണ്ടികളാണ് നമുക്ക് മറ്റൊന്ന് ഉള്ള കാഴ്ച, ഇതിൻ്റെ അകത്തുള്ളൊരു കാഴ്ച. ഇതിൻ്റെ രണ്ട് വശങ്ങളിലും ഇങ്ങനെ നിറയെ കടകളായതുകൊണ്ട് ഇതിൻ്റെ മധ്യഭാഗത്ത് അധികം സ്ഥലമില്ല. നമുക്ക് നടക്കാനും ഇതുപോലെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കും കാഴ്ചകൾ കാണുന്ന ആൾക്കാർക്കും എല്ലാം കൂടെ കുറച്ച് സ്ഥലം മാത്രമാണ് ഇതിനകത്തുള്ളത്. ജുമാ മസ്ജിദിനോട് ചേർന്നുള്ള സ്ട്രീറ്റിലെ കച്ചവടങ്ങളും അതുപോലെ ചെറിയ ചെറിയ കടകളും എല്ലാമാണ് നമ്മളിപ്പോൾ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ നീണ്ട് അത്രയിടം വരെ ഇങ്ങനെ നീണ്ട് പരന്ന് കിടക്കുകയാണ്. പലതരത്തിലുള്ള കച്ചവടങ്ങളാണ് കാണുന്നത്. ചെരുപ്പുകളുണ്ട്, ബാഗ്, ഡ്രസ്സ്, അങ്ങനെ ഭക്ഷണം മുതൽ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ തിരക്ക് നിങ്ങൾക്ക് കാണാം. സ്റ്റെപ്പുകളിലൊക്കെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കുന്ന ആൾക്കാരുടെ തിരക്ക് ഭയങ്കരമാണ്. ജുമാ മസ്ജിദിന് മുമ്പിലും അതുപോലെ തന്നെ ഡൽഹിയിലുടനീളം കാണുന്ന ഒരു മറ്റൊരു കാഴ്ചയാണിത്. പാവം, ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങൾ ഇതുപോലെ കിടന്നുറങ്ങുന്നുണ്ട്. അവർക്ക് രക്ഷിതാക്കളുണ്ടോ, അവരെ സംരക്ഷിക്കാൻ ആളുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയാൻ പറ്റില്ല.
എല്ലാവരും പഞ്ഞിമുട്ടായൊക്കെ കഴിക്കുന്നത് കണ്ടിട്ട് ഈ പാവം കുട്ടികൾ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടാ. ഒരാൾ വന്ന് അവരെ ഓടിച്ചു വിടുന്നുണ്ട്. അപ്പോൾ നമ്മളവർക്ക് കുറച്ച് പഞ്ഞിമിഠായൊക്കെ വാങ്ങിക്കൊടുത്തു. ഒരു ചെറിയ കുട്ടിയുണ്ട് അവരെ കൂടെ, കണ്ടില്ലേ? ഇത് കണ്ടില്ലേ? അവരെ അപ്പുറത്തിരുന്നിരുന്ന അവരെ ഇപ്പോൾ ഓടിച്ചിട്ട് വേറൊരു ഭാഗത്തേക്ക് ആക്കിയിട്ടാ. ആ പാവം കുട്ടി, ചെറിയൊരു കുട്ടി ഉണ്ടല്ലേ പച്ച ഡ്രസ്സ് ഇട്ടിട്ടുള്ളത്, ആ കുട്ടീനെ അത് മറിഞ്ഞ് വീഴുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ ചോദിച്ചു അമ്മയും അച്ഛനെ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ അവരെ കളഞ്ഞിട്ട് പോയതാണ്. പിന്നെ അമ്മ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞപ്പോൾ അവർ അവരെന്താ പറയുന്ന ഭാഷ എനിക്ക് മനസ്സിലാവുന്നില്ല. വളരെ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോയി സത്യം പറഞ്ഞാൽ. കാരണം ആ കുട്ടീനെ ഇവിടെ ഇട്ടിട്ട് പോകുന്നതിന് ഇങ്ങനെ തെരുവിൽ ഒരുപാട് കാഴ്ചകൾ ഉണ്ട് കേട്ടോ നമ്മുടെ ഡൽഹിയിൽ. ഇതൊക്കെയാണ് ഡൽഹി. അപ്പോൾ നിങ്ങളെന്തെങ്കിലും ഡൽഹി സന്ദർശിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ കുട്ടികൾക്ക് വേണ്ടിയൊക്കെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഡൽഹി ജുമാ മസ്ജിദും ഇതുപോലെ തന്നെ മുഗൾ ചക്രവർത്തിമാരുടെ ആ ഒരു കാലഘട്ടത്തിലെ നിർമ്മിതി ആയതുകൊണ്ടായിരിക്കാം ചുവപ്പ് നിറത്തിൽ തന്നെയാണ് ഈ ഒരു ഡൽഹി ജുമാ മസ്ജിദ്. നമ്മൾ ചിത്രങ്ങളിലും അതുപോലെ ന്യൂസിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. ഇവിടെ വന്നിട്ടുള്ള സഞ്ചാരികളിൽ പലരും ക്ഷീണിതരായി ഇവിടെ ഇരിക്കുന്ന കാഴ്ചയും മറ്റൊക്കെ കാണുന്നുണ്ട്. ആ സ്ട്രീറ്റിൽ നിന്ന് നോക്കുമ്പോൾ ഇത് വളരെ ഒരു ഉയരത്തിലാണ് ഈ ജുമാ മസ്ജിദ് നിൽക്കുന്നത്. അപ്പോൾ താഴെ ഉള്ള നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള സ്ട്രീറ്റാണ് നമ്മൾ കാണുന്നത് കേട്ടോ. പിന്നെ ചെങ്കോട്ടയുടെ ഒരു ഭാഗം കൂടി നമുക്ക് കാണാൻ പറ്റും. ഈ റെഡ് ഫോർട്ടിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ്, എതിർവശത്തായിട്ടാണ് ഈ ജുമാ മസ്ജിദ് നിൽക്കുന്നത്. റെഡ് ഫോർട്ടിൻ്റെ മുകളിൽ കയറുകയാണെങ്കിൽ നമുക്ക് ജുമാ മസ്ജിദ് കാണാം. അതുപോലെ തന്നെ നമ്മൾ ജുമാ മസ്ജിദിൻ്റെ ഈ പടികൾ കയറി കഴിഞ്ഞാൽ നമുക്ക് റെഡ് ഫോർട്ടും കാണാൻ കഴിയുന്നതാണ്. ജുമാ മസ്ജിദിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്ന കവാടമാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. ദാഹമകറ്റാനുള്ള ഒരു ചെറിയൊരു സംവിധാനം ഇവിടെ അവർ ഒരുക്കിയിട്ടുണ്ട്. ഇത്രയും വലിയൊരു ഇരുമ്പിൻ്റെ വാതിലാണ് ഇതിന് ഈ ഒരു കവാടത്തിൽ അവർ കൊടുത്തിരിക്കുന്നത്. രണ്ട് വശത്തുമായി അതുപോലുള്ള ഒരു ഭയങ്കരമായ വാതിലുകളാണ്. ഈ ഭീമാകാരമായ വാതിൽ കടന്ന് നമ്മൾ വരുന്ന സമയത്ത്, അപ്പോൾ ഇത് ഡൽഹി ജുമാ മസ്ജിദിൻ്റെ ഒരു കവാടം മാത്രമാണ് നമ്മളിപ്പോൾ ഈ കണ്ടത്. ദൂരെ നിങ്ങൾ കാണുന്നതാണ് യഥാർത്ഥത്തിൽ ഡൽഹി ജുമാ മസ്ജിദ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി വരുന്നുണ്ടാവും. അതിമനോഹരമായ ഒരു കാഴ്ച തന്നെ. ഇവിടെ ഈ നിലത്ത് ഒരു വളരെ വീതി കുറഞ്ഞ രീതിയിലാണെങ്കിലും ഒരു പ്രത്യേക തരം കാർപ്പറ്റ് നിലത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അത് എന്തിനാണ്? രണ്ട് ലൈനായി മാത്രമാണ് ഈ ഒരു കാർപ്പറ്റ് ഇട്ടിട്ടുള്ളത്. ഇതെന്തിനാണെന്ന് നമുക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നെ ഈ ഒരു നിലത്തെ ഈ ഒരു കല്ലിൽ നമ്മൾ ചവിട്ടിയപ്പോൾ നമുക്ക് അതിൻ്റെ കാര്യം പിടികിട്ടി. ഭയങ്കര പൊള്ളുന്ന കാല് പൊള്ളുന്ന അവസ്ഥയാണ്. കാരണം ചെരുപ്പ് നമ്മൾ പുറത്ത് അഴിച്ചു വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കയറാൻ പെർമിഷനുള്ളൂ. നമ്മളിങ്ങനെ ചുറ്റിക്കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ജുമാ മസ്ജിദിൻ്റെ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഇതുപോലെയാണ്. നടുവിലായി കയറി വരുമ്പോൾ കവാടത്തിൽ നിന്നും നടുവിലായി നമുക്ക് ജുമാ മസ്ജിദ് കാണാം. അതുപോലെ തന്നെ അതിന് ചുറ്റുമായി ഒരു പ്രൊട്ടക്ഷൻ വാള് പോലെ ഈ ഒരു ഏരിയ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ പണ്ടത്തെ ചില ആക്രമണങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ആയിരിക്കാം ഇങ്ങനെ ഒരു നിർമ്മിതിയായിട്ട് ഇതിനെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ജുമാ മസ്ജിദിൻ്റെ ബിൽഡിങ്ങിനകത്ത് വിശ്രമിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ചൂട് കാരണം വരുന്ന സഞ്ചാരികളൊക്കെ തളർന്നു പോവുകയാണ്. അപ്പോൾ ആ കാഴ്ചകളാണ് കാണുന്നത്. പലരും വിശ്രമിച്ച് ഉറങ്ങുന്നവരും എല്ലാം ഉണ്ട്. ഇവിടെ കുടിക്കാൻ നമുക്ക് ഇതാ വെള്ളം അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. അത് വലിയൊരു ആശ്വാസമാണ്. ഡൽഹി യാത്രയിൽ യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മളെ കൂടെ ആരും ഇല്ലെങ്കിലും നമുക്ക് അത്യാവശ്യം വേണ്ടത് വെള്ളമാണ് കേട്ടോ. നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്ത് ഇവിടെ വെള്ളമായിരിക്കും. നല്ല കുടിവെള്ളം, ശുദ്ധമായ കുടിവെള്ളം. ഡൽഹി ജുമാ മസ്ജിദിൻ്റെ മറ്റൊരു വശത്ത് നിന്നുള്ള കാഴ്ചയാണത്. ഈ വശത്തും ഇതുപോലെ പടികളുണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ തെരുവിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. വളരെ തിരക്കേറിയ തെരുവുകളാണ് ഇവിടെ ഉള്ളതൊക്കെ കേട്ടോ. ജനസംഖ്യയിൽ വളരെയധികം ആ മുന്നിലാണ് നമ്മൾ ഡൽഹി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. എല്ലാ ഭാഗങ്ങളിലും ഇതുപോലെ വിശ്രമിക്കുന്ന ആൾക്കാരുടെ ഒരു നീണ്ട നിര തന്നെ കാണാം കേട്ടോ. അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇത് കണ്ടില്ലേ, ചുവന്ന നിറത്തിലുള്ള ഈ കല്ലുകളുടെ പടികൾ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇരുവശത്തുമായിട്ട് ഈ ഒരു മാർബിളിൽ തീർത്തിട്ടുള്ള ഒരു ഡിസൈൻ ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സംഭവം കാണാം. ഫ്ലോർ മുഴുവൻ ചെയ്തിരിക്കുന്നത് ഇതുപോലെ വൈറ്റ് മാർബിളിലാണ്. തൂണുകളുടെ ഒരു ഏറെക്കുറെ ഒരു 80% ചെയ്തിട്ടുള്ളത് വൈറ്റ് മാർബിളിൽ തന്നെയാണ്. അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ മുഴുവൻ റെഡ് കളറിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ റെഡ് ഫോർട്ടിലൊക്കെ കാണുന്ന അതുപോലുള്ള ആ ഒരു ഫീൽ തന്നെയാണ് ഈ ഒരു കല്ലുകൾ കാണുമ്പോൾ ഉള്ളത്. ഡിസൈൻസും കാര്യങ്ങളും എല്ലാം ഇതിൽ വ്യത്യസ്തമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ ആർച്ചുകൾക്കൊക്കെ ചില ആർച്ചുകളിലൊക്കെ കാണുന്ന ഡിസൈൻസിന് ചില പ്രത്യേകതകളുണ്ട്. ആൾക്കാർ ഇവിടെ ഒരുപാട് പേര് വന്നിട്ട് വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടല്ലേ. ഇതിൻ്റെ അകത്തെ കാഴ്ചകളാണിത്. വളരെ സുന്ദരമായ കാഴ്ചകളാണ് കേട്ടോ.
ഇതിന്റെ നടുത്തളത്തിലേക്ക് എത്തുമ്പോൾ മുകളിൽ നിന്ന് കാണാം ഒരു ഭീമാകാരമായിട്ടുള്ള ഒരു അലങ്കാര വിളക്ക് എന്ന് വേണമെങ്കിൽ പറയാം. മസ്ജിദിന്റെ അകത്തുനിന്ന് പുറത്തേക്കുള്ള കാഴ്ചയാണ് ഇട്ടത്. നമ്മൾ കയറി വന്ന കവാടമാണ് ആ കാണുന്നത്. ഇവിടെ വരുന്ന ആൾക്കാർക്ക് വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ ഒരു സംവിധാനം ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മുഗൾ ചക്രവർത്തി ആയിരുന്ന ഷാജഹാന്റെ നിർദ്ദേശപ്രകാരം 1650 നിർമ്മാണം തുടങ്ങി 1656 നിർമ്മാണം പൂർത്തിയായതാണ് ഈ ഡൽഹി ജുമാ മസ്ജിദ് എന്ന് പറയുന്ന ഈ ഒരു മസ്ജിദ്. അപ്പോൾ ഇപ്പോൾ ഇത് നിലവിലുള്ളത് ഡൽഹി വഖഫ് ബോർഡിൻ്റെ കീഴിലാണ്. 25,000 പേരെയെങ്കിലും നമസ്കാരത്തിന് അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഉൾക്കൊള്ളാൻ തക്ക രീതിയിലുള്ള കപ്പാസിറ്റിയോട് കൂടിയിട്ടുള്ള ഒരു മസ്ജിദാണിത്. 1857 മുഗൾ ചക്രവർത്തിമാരുടെ പതനം ഇന്ത്യയിൽ സംഭവിക്കുന്നത് വരെ ഇത് മുഗൾ ചക്രവർത്തിമാരുടെ അല്ലെങ്കിൽ രാജകീയമായിട്ടുള്ള മുഗൾ സാമ്രാജ്യത്തിൻ്റെ രാജകീയമായിട്ടുള്ള ഒരു ആരാധനാലയമായിട്ടായിരുന്നു ഇത് അറിയപ്പെട്ടിരുന്നത്. 1857 അവരുടെ പതനത്തിൻ്റെ അതുവരെ ഇത് ആ ഒരു തരത്തിലാണ് നിലനിന്നത്, അതുപോലെ അറിയപ്പെട്ടിരുന്നത്. ഇന്ന് ഇത് ഡൽഹിയിലെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ വിദേശികളും സ്വദേശികളും സന്ദർശനത്തിനെത്തുന്ന ഒരു സ്ഥലം മാത്രമായിട്ട് അവശേഷിക്കുകയാണ്. പിന്നെ ഈ ജുമാ മസ്ജിദിൻ്റെ മറ്റൊരു അട്രാക്ഷനാണ് ഇതിൻ്റെ നടുത്തളത്തിൽ മുറ്റത്തിൻ്റെ നടുവിലായിട്ട് തന്നെ ഉള്ള ഒരു സ്ക്വയർ ടൈപ്പിലുള്ള ഈ ഒരു കുളം പോലെ ഉണ്ടാക്കിയിട്ടുള്ള ഇത് യഥാർത്ഥത്തിൽ വിശ്വാസികൾക്ക് ഇവിടെ വരുന്ന നമസ്കരിക്കാനും മറ്റും വരുന്ന വിശ്വാസികൾക്ക് അവർക്ക് അംഗശുദ്ധി വരുത്താനും വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് കേട്ടോ ഇതിൽ ഈ കാണുന്നത്. സന്ദർശകരുടെ ഒഴുക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. 5 മണിയോടെ എടുക്കുകയാണ് സമയം. എന്നാലും സന്ദർശകരുടെ എണ്ണത്തിൽ കുറവല്ല, കൂടുതലാണ് വരുന്നത്. വൈകിട്ടാകുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയിൽ കുറച്ചും കൂടെ ശാന്തമായിട്ട് ഈ ഒരു മസ്ജിദിൻ്റെ ഒരു പരിസരവും മസ്ജിദും ഒക്കെ ആസ്വദിക്കാം എന്നുള്ളതായിരിക്കും അതിനുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാരണം. സന്ദർശകരുടെ ഒരു വരവിനെ മാത്രം കാത്തുകൊണ്ട് കുറേ ആൾക്കാർ ഇവിടെ വൈകുന്നേരം ആയെങ്കിലും കഴിക്കാനുള്ള കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജുമാ മസ്ജിദിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഇന്ന് നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പോൾ ഈ ഇന്നത്തെ ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ തിരക്കേറിയ ജുമാ മസ്ജിദിൻ്റെ സന്ദർശകർക്കിടയിൽ നിന്നുകൊണ്ട് ഇന്നും സൈനിങ് ഔട്ട് ഫ്രം മല്ലു മെഗല്ലെ.